അപ്പോ ലീഡ് നില 39 കടന്നുണ്ട്. ശരിക്കും മാധ്യമങ്ങൾ പല തലക്കെട്ടോട് കൂടിയാണ് ഇനി പുത്തൻ പുതുപ്പള്ളി അല്ലെ, അത്തരം രീതിയിലേക്ക് വലിയ രീതിയിലേക്ക് ചാണ്ടി ഉമ്മനെ പുതുമണവാളൻ, അതെ അതെ, അത്തരം രീതിയിലേക്കൊക്കെയാണ് ചാനലുകളൊക്കെ വല്ലാതെ പ്രശംസിക്കുന്നത്. വോട്ട് ചോർച്ച ശരിക്കും നടന്നിട്ടുണ്ടോ? വോട്ട് ചോർച്ച നടന്നിട്ടുണ്ട് എന്നുള്ളതാണ് നമുക്കിപ്പോ ഇവിടെ പ്രകടമാവുന്നത്. അതെ, കാരണം കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ 10,000 വോട്ടിന് താഴെയാണ്, 9,000 ശിഷ്ടം വോട്ടാണ് യഥാർത്ഥത്തിൽ ഉമ്മൻചാണ്ടിക്ക് ലീഡുണ്ടായിരുന്നത്. LDFന് ശക്തമായ ഒരു തിരിച്ചുവരവ് ആ മണ്ഡലത്തിൽ നടത്താൻ 53 വർഷത്തിന് ശേഷമാണെങ്കിലും നടത്താൻ കഴിഞ്ഞിരുന്നു. അതിന് തൊട്ടു മുമ്പ് നടന്ന പഞ്ചായത്ത് ഇലക്ഷന് 8 പഞ്ചായത്തുകളിൽ 6 പഞ്ചായത്തും കൈക്കലാക്കി വലിയൊരു മുന്നേറ്റം അവിടെ നടത്തിയിരുന്നു. തീർച്ചയായും നേരത്തെ അവിടെ സുരേഷ് കുറുപ്പ് പാർലമെന്റിൽ മത്സരിച്ചപ്പോൾ അവിടെ ഈ പുതുപ്പള്ളി നിയോജക മണ്ഡലത്തിൽ ലീഡ് നേടാൻ കഴിഞ്ഞു. അങ്ങനെ ചുരുക്കം ചില സന്ദർഭങ്ങളിൽ മാത്രമാണ് LDFിനൊരു ഒരു ഒരു മേൽക്കൈ നേടാൻ കഴിയുന്ന രീതിയിലേക്ക് പുതുപ്പള്ളിയിൽ വന്നിരുന്നത്. ബാക്കി എല്ലാ ഘട്ടത്തിലും UDFന് അനുകൂലമായിട്ട് നിന്ന ഒരു മണ്ഡലമാണ്. അതെ, പക്ഷേ ഇത്തവണത്തെ സ്ഥിതി വളരെ എടുത്തു പരിശോധിച്ചിട്ടുണ്ടെങ്കിൽ കേവലം ഉമ്മൻചാണ്ടി അനുകൂല അനുതാപ തരംഗം മാത്രമല്ല, വളരെ ഗണ്യമായ തോതിൽ സർക്കാരിനെതിരായിട്ടുള്ള ഒരു ജനവികാരം പ്രതിഫലിക്കുന്നുണ്ട് എന്ന് നമുക്ക് ഇതിൽ കാണാൻ കഴിയും. ഉമ്മൻചാണ്ടിക്ക് അനുകൂലമായ ഒരു വികാരം ജനങ്ങളുടെ ഇടയിൽ വളരെ രൂഢമൂലമായിട്ടുണ്ട് എന്നുള്ളത് തർക്കമില്ലാത്ത കാര്യമാണ്. അതോടൊപ്പം തന്നെ സർക്കാരിനെതിരായിട്ടുള്ള ഒരു വികാരം, സർക്കാർ അവിടെ തൃക്കാക്കര ഇതും താരതമ്യം ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും, സർക്കാർ തന്നെ ഒരു ഡിഫൻസീവ് മോഡിലായിരുന്നു. അവിടെ ക്യാബിനറ്റ് തന്നെ അവിടെ പ്രവർത്തിക്കുന്ന രീതിയിൽ മന്ത്രിമാർ മുഴുവൻ ഓരോ സ്ക്വാഡ് ലീഡേഴ്സായിട്ടുള്ള പ്രവർത്തനം നടത്തിയ സ്ഥലമായിരുന്നു തൃക്കാക്കര. അവിടെ പക്ഷെ ഫലം കണ്ടില്ല, അതുകൊണ്ടാവണം ആ ഒരു പാറ്റേണിൽ ഇവിടെ പ്രവർത്തിക്കേണ്ടതില്ല എന്നവർ തീരുമാനിക്കാൻ ഒരുപക്ഷെ അതായിരിക്കും കാരണം. പക്ഷേ അതേസമയം ഇവിടുത്തെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് മുഖ്യമന്ത്രിയുടേതാണെങ്കിലും ഒരു തണുപ്പൻ പ്രതികരണമായിരുന്നു അവിടുത്തെ പൊതുയോഗങ്ങളിലൊക്കെ നമുക്ക് കാണാൻ കഴിഞ്ഞത്. ഈ തെരഞ്ഞെടുപ്പിനെ അഡ്രസ്സ് ചെയ്യുന്ന രീതിയിലായിരുന്നില്ല. ഏറ്റവും ഒടുവിൽ അദ്ദേഹം നടത്തിയ പ്രസംഗം 40 മിനിറ്റ് ദൈർഘ്യമുള്ളതായിരുന്നു. ആ 40 മിനിറ്റിൽ 35 മിനിറ്റും അദ്ദേഹം സംസാരിച്ചത് കേരളം കടക്കണിയിലായതും കേരളത്തിൻ്റെ കടക്കണിയിലായതിൻ്റെ കാരണവും അതിൽ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഉത്തരവാദിത്വവും കോൺഗ്രസ് അതിന് എതിരെ സംസാരിക്കുന്നില്ല എന്ന ഒരൊറ്റ കാര്യത്തിൽ ശരിക്കും ഇടതുപക്ഷം ഈ തോൽവി പ്രതീക്ഷിച്ചിട്ടുണ്ടാവും അല്ലേ? ശരിക്കും അങ്ങനെയുള്ള പ്രതികരണമാണ് LDFിൻ്റെ നേതാക്കളുടെ ഭാഗത്ത് നിന്ന് തന്നെ വരുന്നത്. കാരണം സർക്കാർ ഈയിടെ ഏറ്റവും കൂടുതൽ ഡിഫൻസീവ് മോഡ് പോയ ഒരു കാലഘട്ടം കൂടിയാണ്. 6 മാസമായി മാധ്യമങ്ങളുടെ മുമ്പിലേക്ക് മുഖ്യമന്ത്രി വരുന്നില്ല. മുഖ്യമന്ത്രിയുടെയും കുടുംബത്തിൻ്റെയും മുന്നിൽ നിർത്തിക്കൊണ്ട് അവരെ വല്ലാതെ ആക്രമിക്കുന്ന രീതിയിലുള്ള ആരോപണങ്ങൾ ശക്തമായി പ്രതിപക്ഷം കടന്നു വരുന്നു. അതിനപ്പുറത്തേക്ക് ഭരണപരാജയം, ഈ സർക്കാരിൻ്റെ ഈ പത്രസമ്മേളനം നടത്താത്ത പ്രശ്നങ്ങളൊക്കെ അതിനപ്പുറത്തേക്ക് എനിക്ക് തോന്നുന്ന ഒരു കാര്യം ഞാൻ മാധ്യമങ്ങളോട് ആളുകളോട് പറയാണ്, മാധ്യമത്തിലൂടെ തന്നെ നമ്മളെ മാധ്യമത്തിലൂടെ തന്നെ പറയാം, സരിത എന്നുള്ള ഒരാള് ഇപ്പോഴാണ് ഇമ്പാക്ട് ആയി വന്നത്. യെസ്, അത് നമ്മൾ ശരിക്കും എടുത്തു പറയേണ്ട വിഷയമുണ്ട്. അതായത് ഞങ്ങളുടെ ഉമ്മൻചാണ്ടിയെ അപകീർത്തി കേസിൽപ്പെട്ടു, ഒരു പെണ്ണ് കേസിൽ കുടുക്കി എന്നുള്ള രീതിയിലേക്ക് സരിതയെ വെച്ച് ഒരു നാടകം കളിച്ചു എന്നുള്ള ഒരു പൂർണ്ണ ബോധ്യം ജനങ്ങൾക്ക് ചില സമയത്തുണ്ടാവും. അതായത് മരണസമയങ്ങളിലൊക്കെ ഈ സരിത ഒരു വല്ലാത്ത പ്രശ്നക്കാരിയായിരുന്നു ശരിക്കും. അപ്പോൾ സരിത ഒരു പ്രശ്നക്കാരിയാക്കി കൊണ്ടുവന്നതും അതിനപ്പുറത്തേക്ക് ഉമ്മൻചാണ്ടി ഇത്തരം ഒരു തെറ്റിൽ ഇല്ല എന്ന് ജനങ്ങൾക്ക് ബോധ്യമാവുന്ന രീതിയിലേക്ക് പ്രവർത്തനങ്ങളും പ്രതിപക്ഷ നടക്കുന്നതിനിടയിൽ തന്നെ കോടതി വിധി വന്നു. പ്രതിപക്ഷ അല്ല, അത് അതിനപ്പുറത്തേക്ക് പ്രതിപക്ഷത്തിലെ ആളുകൾ പല ആളുകളും ഞങ്ങൾ തെറ്റ് ചെയ്തു പോയി എന്ന് തുറന്ന് സമ്മതിക്കുന്ന രീതിയിലേക്ക് ലേഖകൻ ഉൾപ്പെടെ അല്ല പ്രതിപക്ഷം അല്ല ഭരണപക്ഷം ഭരണപക്ഷത്തിന്റെ ആളുകൾ കുറച്ച് ആളുകൾ ഞങ്ങൾ തെറ്റ് ചെയ്തു പോയി അല്ലെങ്കിൽ ഞങ്ങളോട് ക്ഷമിക്കേണ്ടിയിരിക്കുന്നു അല്ല അത്തരം രീതിയിലേക്കുള്ള സംഭവങ്ങൾ ശരിക്കും മുഖ്യമന്ത്രിയായിരുന്ന മുൻ മുഖ്യമന്ത്രിയായിരുന്ന അവിടുത്തെ MLA ആയി മരണപ്പെട്ട ഉമ്മൻചാണ്ടിക്ക് ശരിക്കും ഹൈലൈറ്റായി വളരെ നല്ല രീതിയിലേക്ക് അദ്ദേഹത്തിന്റെ മകൻ ജയിച്ചു വരാനുള്ള ഒരു സാധ്യതയേറി. കാരണം ഭരണവിരുദ്ധ വികാരം എന്ന് പറയുന്നതിന്റെ കൂടെ നമുക്കപ്പോ ഇതുകൂടി ചേർത്ത് വെക്കേണ്ടി വരും സരിതാര രാഷ്ട്രീയം. തീർച്ചയായും ഉമ്മൻചാണ്ടിയെ വന്ധ്യവയോധികനായ 70 വയസ്സൊക്കെ കഴിഞ്ഞ ഒരു മനുഷ്യനെ ഇത്തരം ഒരു ഹീനമായ കേസിൽ പെടുത്തിക്കൊണ്ട് അദ്ദേഹത്തെ അപകീർത്തിപ്പെടുത്താൻ നടത്തിയ ശ്രമത്തിനെതിരെയുള്ള ഒരു തിരിച്ചടി കൂടിയാണ് ഈ തെരഞ്ഞെടുപ്പിൽ കൊടുത്തത് എന്ന് നമുക്ക് വേണമെങ്കിൽ ഈ ഭരണവിരുദ്ധ വികാരത്തോടൊപ്പം അതിനെയും കൂടി ചേർത്ത് വയ്ക്കാൻ പറ്റും. തീർച്ചയായും അദ്ദേഹത്തെ തളർത്തിയ
സരിത എന്നുള്ള ഒരു വ്യക്തിയുടെ ഇമ്പാക്റ്റ് ആണ്, അതായത് അദ്ദേഹത്തെ കുടുക്കിയതാണ് അല്ലെ, അദ്ദേഹം കുടുങ്ങിപ്പോയതാണ് അല്ലെങ്കിൽ അത്തരം രീതിയിലേക്ക് ഒരു സംഭവത്തിലേക്കുള്ള ഒരു ഇമ്പാക്റ്റ് ആണ് ജനങ്ങൾ വിധി എഴുതിയത്. അതിന്റെ കൂടെ ഒന്നുകൂടി ചേർത്ത് വെക്കാൻ പറ്റും, വ്യക്തിഹത്യയുടെ ഒരു ശ്രേണി നമുക്ക് കാണാൻ കഴിയും. ഉമ്മൻചാണ്ടിയെ ആ രീതിയിൽ വർഷങ്ങളോളം ആക്രമിച്ചു, അദ്ദേഹത്തെ വളരെ മോശമായി ചിത്രീകരിക്കുന്ന രീതിയിലുള്ള ആരോപണം വന്നു. രണ്ട്, ചാണ്ടി ഉമ്മനെതിരായിട്ട് ആക്ഷേപങ്ങൾ വന്നു, അതോ അതിനേക്കാൾ കൂടുതൽ അച്ചു ഉമ്മനെതിരായി വലിയ ആക്ഷേപങ്ങൾ വ്യക്തിഗതമായി. ജനങ്ങള് 100% അത്തരം രീതിയിലേക്ക് വിധി എഴുതാവാം എന്നുള്ളതാണ് എൻ്റെ ഒരു നിഗമനം. അപ്പോൾ അടുത്ത ചർച്ചയിലേക്ക് പോകാം. യെസ്.